വെൽക്കം ടു പ്രീതീസ് മന്ന കിച്ചൻ. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മഷ്റൂം മെഴുക്ക് വരട്ടിയാണ്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് വിതിൻ 5 മിനിറ്റ്സ് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു മെഴുക്ക് വരട്ടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനാദ്യമായിട്ട് ഞാനിവിടെ മഷ്റൂം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവാളയുടെ പകുതി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ വരെ ആകാം, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ മെഴുക്ക് വരട്ടി തയ്യാറാക്കിയെടുക്കുന്നത്. ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് തീ ഓൺ ചെയ്യാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കിയാൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. ഏതെങ്കിലും റിഫൈൻഡ് ഓയിലാണ് ഇതിന് നല്ലത്. ഞാൻ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ വന്നത്. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് പച്ചമുളകും സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സ്ലൈസ് ചെയ്തിരിക്കുന്ന സവാള ഇടുവാണ്. പച്ചമുളക്, ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കുന്ന പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഇത് വെറ്റായിട്ടിരിക്കുന്നത്. പിന്നെ കറിവേപ്പിലയും ഫ്രീസറിൽ നിന്ന് എടുത്താണ്. ഇത് നന്നായിട്ട് വാടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു കുറച്ച് സെക്കൻഡ്സ് നമ്മളൊന്ന് ഇളക്കിയാൽ മതി. ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഇതൊരു ടീസ്പൂണാണ്, പക്ഷേ 1 ടീസ്പൂൺ നിറച്ചില്ല. ഇത് മഞ്ഞളുടെ ടേസ്റ്റ് ഇച്ചിരി മുന്നേക്ക് വരും, പക്ഷേ അത് ഇഷ്ടമില്ലാത്തവർക്ക് കുറയ്ക്കാം. കൂണായതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഏറെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന അളവിലാണ് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ 500 ഗ്രാം മഷ്റൂമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മഞ്ഞളിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് 2 സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂണ്. അപ്പോൾ കൂണ് അരിയുമ്പോൾ ആണെങ്കിലും തീരെ കനം കുറച്ച് അരിയരുത്. അത് മെഴുക്ക് വരട്ടി ആയതുകൊണ്ട് നമ്മൾ കട്ടിക്ക് തന്നെ അരിയണം. ഇപ്പം മഷ്റൂം പലതരത്തിലുള്ള മഷ്റൂം നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ കളർ കണ്ടുകൊണ്ട് ഇത് പോയതാണെന്ന് വിചാരിക്കേണ്ട, ഇതിൻ്റെ കളർ ഇതാണ്. അത് നമുക്ക് അതിലേക്കിട്ട് ഇളക്കാം. മഷ്റൂം കഴുകി ഏറെ നേരം വെള്ളം കളയാനായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങത്തില്ല. അതേസമയം നമ്മൾ കഴുകി ഉടനെ തന്നെ അരിഞ്ഞ് മെഴുക്ക് വരട്ടിയോ തോരനോ വെച്ചാൽ മഷ്റൂമിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങും. അങ്ങനെ ഇറങ്ങിയാലും കുഴപ്പമില്ല, മഷ്റൂം വെച്ച് നന്നായിട്ട് വെന്ത് പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വാവട്ടമുള്ള ഒരു പാനിലേക്കിട്ട് മെഴുക്ക് വരട്ടിയാണെങ്കിലും തോരനാണെങ്കിലും ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വെള്ളം വേഗം വറ്റിച്ചെടുക്കാനായിട്ട് പറ്റും. കുഴഞ്ഞു പോകാതെ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. അതിനെ കുറച്ച് ചേർക്കാൻ മതി. നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ മഞ്ഞൾ കൂണായതുകൊണ്ട് ഞാൻ മഞ്ഞൾ ചേർത്തു. ഞാൻ ഇടയ്ക്ക് കൂണ് വെക്കുമ്പോൾ മഞ്ഞളില്ലാതെയും മെഴുക്ക് ചേർക്കാറുണ്ട്. കുരുമുളക് ചേർക്കുന്ന ഒരു കറിക്ക് നമ്മളെപ്പോഴും മഞ്ഞൾ ചേർക്കണമെന്നാണ് പറയുക. ഇത് നന്നായിട്ടൊന്ന് ചൂട് പിടിച്ച് ഞാൻ കഴുകി ഉടനെ തന്നെ അരിഞ്ഞ് എടുത്തിരിക്കുന്ന മഷ്റൂമാണ്. അതുകൊണ്ട് ഇതിനകത്തുനിന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഇങ്ങനെ പാനിൽ നിന്ന് കൂണ് മാറ്റി നടുക്കേക്ക് വെള്ളം വന്ന് അതിനെ വറ്റിച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കൂണ് ആവശ്യത്തിലധികം വെന്ത് പോകും. ഇപ്പോൾ മെഴുക്ക് വരട്ടി വയ്ക്കുമ്പോൾ ഒരുപാട് വെന്ത് പോയാൽ അതിന് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് അതിൻ്റെ വെള്ളം അങ്ങോട്ട് വറ്റിച്ചെടുക്കുക. അതേസമയം നിങ്ങളൊരു 2 മണിക്കൂറെങ്കിലും അതിൻ്റെ വെള്ളം വലിയാനായിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച് നേരം ഏറെ നേരം കഴുകിയതിന് ശേഷം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളം വരത്തില്ല. ഈ വെള്ളം ഒന്ന് വറ്റുന്നിടം വരെ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ കൂണിൻ്റെ വെള്ളം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഞാൻ നോക്കി ഉപ്പൊക്കെ പാകത്തിനാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഈ കൂണ് മെഴുക്ക് വരട്ടി വെക്കാനായിട്ട് നമ്മളിങ്ങനെ അരിയണമെന്നൊരു നിർബന്ധമില്ല. ആ കൂണെടുത്ത് കൈകൊണ്ട് ഇങ്ങനെ ചുമ്മാ നിന്ന് ഞെക്കി പൊട്ടിച്ച് ഇട്ടാൽ മതി. അതുപോലെ സവോള അരിയുമ്പോഴും അത് ചുമ്മാ ഞുറുക്കി അങ്ങ് ഇട്ടാച്ചാൽ മതി. അതിൻ്റെ ഷേപ്പോ അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല മെഴുക്ക് വരട്ടിക്ക്. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകരുത്. സവാളയാണെങ്കിലും വെന്ത് കുഴഞ്ഞു പോകല്ല. അതുകൊണ്ട് ഇച്ചിരി മുഴുത്ത കഷ്ണങ്ങളായിട്ടിടുക. അപ്പോൾ അത് അതിൻ്റെ ആ ക്രഞ്ചിനെസ് നമുക്കവിടെ കഴിക്കുന്ന സമയത്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ടല്ലേ വെള്ളം നന്നായിട്ട് ഓൾമോസ്റ്റ് വറ്റിക്കഴിഞ്ഞു.
വെള്ളത്തിനകത്ത് കിടന്ന് വേവുകയാണെങ്കിൽ ഭയങ്കര സോഫ്റ്റായിട്ട് പോകും. അപ്പോൾ ടേസ്റ്റ് പാടെ മാറിപ്പോകും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കുരുമുളക് പൊടി നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിയാണ് ഇത് അളന്നെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഇതിലേക്ക് ചേർക്കുക. അതുപോലെ ഒരുപാട് മൊരിച്ചെടുക്കണ്ട, ഇങ്ങനെ തന്നെ എടുത്ത് വെച്ചാൽ മതി. അപ്പോഴാണ് അതിൻ്റെ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നതും ഈ സവാളയുടെയൊക്കെ ഒരു ക്രഞ്ചിനെസ് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യുന്നത് ഒരുപാട് മൊരിക്കാതിരിക്കുമ്പോഴാണ്. ഇത് നമ്മുടെ കൂൺ മെഴുക്ക് വരട്ടി തയ്യാറായി കഴിഞ്ഞു. തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇത് ഉടനെ തന്നെ ഈ ചട്ടിയിൽ നിന്ന് ഈ പാനിൽ നിന്ന് ഇത് മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ അതവിടെ ഇരുന്ന് വീണ്ടും വേവ്. അപ്പോൾ ഇത് പാകത്തിനുള്ള വേവായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ വെരി സിമ്പിൾ വിതിൻ 5 മിനിറ്റ്സിൽ തയ്യാറാക്കി എടുക്കാവുന്ന മഷ്റൂം മെഴുക്ക് വരട്ടി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന മഷ്റൂമിൻ്റെ പേര് വോങ്കി മഷ്റൂം എന്നാണ്. ഓരോ മഷ്റൂമിനും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ ഈ സാധനം ഞാൻ തോരൻ വെച്ചാൽ ഈ മെഴുക്ക് വരട്ടി വെക്കുന്ന ടേസ്റ്റ് അതിന് കിട്ടാറില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ മഷ്റൂം മേടിക്കുമ്പോൾ മെഴുക്ക് വരട്ടിയാണ് വയ്ക്കാറ്. തോരൻ വയ്ക്കാനായിട്ട് വേറെ മഷ്റൂമുണ്ട്, അപ്പോൾ നമ്മളത് വീണ്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ജോലി ചെയ്യുന്ന അമ്മമാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. പിന്നെ ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് തന്നെ തൈരാണ്. പിന്നെ അതുമല്ലെങ്കിൽ രസം, തക്കാളി രസം ഇതിൻ്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ വളരെ രുചിയായിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും. ഇത് എൻ്റെ ഹസ്ബൻഡ് കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് നമ്മൾ ഓൾമോസ്റ്റ് ഡെയിലി ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇതുകൊണ്ട് സവോള, ഈ സവോള ഇപ്പോൾ നല്ല മുഴുത്ത കഷ്ണമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കാരണം അങ്ങനെ ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ക്രഞ്ചിനെസ് നമുക്ക് കിട്ടും. കൂണിൻ്റെ ടേസ്റ്റ് നമ്മുടെ സവാളയിലേക്ക് കടന്നിട്ടുണ്ട്. ഓരോ കടിക്കും നല്ല ക്രഞ്ചി ഫീലിംഗ് ആണ്. കൂണിൻ്റെ ടേസ്റ്റ് ഉപ്പും കുരുമുളകും എല്ലാം കൂടെ വരുമ്പോൾ നല്ല രുചിയുള്ള മെഴുക്കുവരട്ടിയായിട്ട് ഇത് മാറും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ ഇതിങ്ങനെ ഇഷ്ടമില്ല, നമുക്ക് ഇച്ചിരി മൊരിച്ച് നല്ല ഉണക്കി എടുക്കാവുന്നതാണ്. പക്ഷേ അന്നേരം ഞാൻ ഈ പറയുന്ന ടേസ്റ്റിന് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ പലപ്പോഴും കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയും ഇത് വളരെ രുചിയാണ്, നല്ല ടേസ്റ്റാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. പക്ഷേ ഞാൻ പറയുന്ന അതേ രീതിയിൽ ചെയ്തില്ലെങ്കിൽ ഞാൻ പറയുന്ന ആ ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളത് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ് പ്രീതിസ് മന്ന കിച്ചൻ.